ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ഷിൻസ് ഫുഡ് കോർട്ട്. ഇന്ന് നമ്മൾ ഇഫ്താറിനൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കിൻ്റെ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. മുട്ട വെച്ച് നല്ലൊരു അടിപൊളി ടേസ്റ്റിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഇതിൻ്റെ ഷേപ്പ് കണ്ടിട്ട് തേങ്ങ മുറിച്ച് വെച്ച പോലെയാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിന് തേങ്ങാമുറി എന്നാണ് പേരുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ആദ്യം തന്നെ ഒരു കുക്കർ എടുത്ത് അതിലേക്ക് 3 ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്ത് പുഴുങ്ങിയെടുക്കാൻ വേണ്ടി അടച്ചു വെച്ച് 3 വിസിൽ വരുവോളം വെയിറ്റ് ചെയ്യാം. പിന്നീട് നമുക്കതിൻ്റെ ചൂട് പോയതിന് ശേഷം തൊലി കളഞ്ഞെടുക്കാം. ഇനി ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. 3 വലിയ സവാള കൊത്തിയരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി കൂടി ചതച്ച് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് 3 പച്ചമുളക് കൂടി ചേർത്ത് ഇനി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പിടി മല്ലിയില കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് കൂട്ടി ഇളക്കി കൊടുക്കാം. ഉള്ളി നന്നായി വഴന്നതിന് ശേഷം ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ 2 ടീസ്പൂൺ കാശ്മീരി മുളക് കൂടി ചേർക്കുന്നുണ്ട്. ഇനി നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് 1/4 ടീസ്പൂൺ പെപ്പർ പൗഡർ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുരുമുളകും ഉപ്പും ചേർത്ത് കുക്കറിൽ വേവിച്ചെടുത്ത് ചെറുതായി പിച്ചെടുത്ത ചിക്കൻ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായി ഇളക്കി യോജിപ്പിച്ചു കൊടുക്കാം. ഉള്ളിയും ചിക്കനും പൊടികളും നന്നായി മിക്സ് ആയതിനു ശേഷം നമുക്ക് നേരത്തെ പുഴുങ്ങിയെടുത്ത ഉരുളക്കിഴങ്ങ് പൊടിച്ചെടുത്ത് കൂടി ഇതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ എല്ലാം നന്നായി മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ചൂടാറുന്നതിന് വേണ്ടി നമുക്കൊരു കടായിലോട്ട് മാറ്റി കൊടുക്കാം. വേറൊരു ബൗളെടുത്ത് അതിലേക്ക് നമുക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് കോൺഫ്ലോർ കൂടി ഇട്ട് കൊടുത്ത് മുട്ട നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. തേങ്ങാമുറി ഉണ്ടാക്കുന്നതിന് വേണ്ടി 4 മുട്ട പുഴുങ്ങി ഞാൻ എടുത്തിട്ടുണ്ട്. വേറൊരു പാത്രത്തിൽ കുറച്ച് മൈദ കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഓരോ മുട്ടയും മൈദയിലൊന്ന് കോട്ട് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കിയെടുത്ത മിക്സിൽ നിന്ന് കുറച്ച് എടുത്ത് ഉരുളയാക്കി കയ്യിൽ വെച്ച് ഒന്ന് പരത്തിയെടുക്കാം. ഇനി ഇതിനുള്ളിൽ മുട്ട വെച്ച് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. കയ്യിൽ വെച്ച് ഉരുട്ടി തന്നെ ഷേപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് നേരത്തെ റെഡിയാക്കി എടുത്ത മുട്ടയുടെ മിക്സിൽ മുക്കി കൊടുക്കാം. എന്നിട്ട് അത് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കാം. ഇനി ഈ സെയിം പ്രോസസ്സ് ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. ബ്രെഡ് ക്രംസിൽ മുക്കിയ മുട്ട ഒന്നുകൂടെ മുട്ടയുടെ മിക്സിൽ മുക്കി കൊടുക്കാം. എന്നിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്യാം. ചുരുക്കി പറഞ്ഞാൽ ഡബിൾ കോട്ടിംഗ് ആണ് ഇവിടെ ചെയ്യുന്നത്. അങ്ങനെ ഓരോ മുട്ടയും ഇതുപോലെ ഞാൻ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് ഞാൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി എടുക്കുന്നത്. ഇരുമ്പിൻ്റെ ചട്ടി അടുപ്പിൽ വെച്ച് എണ്ണയൊഴിച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ എണ്ണ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഏത് ഓയിലും എടുക്കാവുന്നതാണ്. അങ്ങനെ ചൂടായ എണ്ണയിലേക്ക് നമ്മൾ കോട്ട് ചെയ്തെടുത്തത് ഓരോന്നായി ഇട്ട് കൊടുത്ത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ ചൂടായതിന് ശേഷം മാത്രമേ ഇട്ട് കൊടുക്കാവൂ. ഓരോന്നും ഗോൾഡൻ കളറിലാകുമ്പോൾ നമുക്ക് വാങ്ങിയെടുക്കാം. ഒരു ഭാഗം വേവാവുമ്പോൾ ഒന്നുകൂടി മറുഭാഗവും അതുപോലെ കളറിൽ വരുവോളം വെയിറ്റ് ചെയ്യണം. അങ്ങനെ ഗോൾഡൻ കളറിൽ ഓരോന്നും ഫ്രൈ ചെയ്തെടുക്കാം. മറിച്ചിടുമ്പോൾ സഹായത്തിന് 1 സ്പൂൺ കൂടി ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ നമുക്കിത് ഗോൾഡൻ കളറിൽ തന്നെ ഫ്രൈ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി എല്ലാതും ഇതുപോലെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിലാക്കരുത്. ഗോൾഡൻ കളറിൽ കിട്ടണമെങ്കിൽ ഫ്ലെയിം മീഡിയമിൽ തന്നെ വെക്കണം. അങ്ങനെ 4 സ്നാക്കും നല്ല ഗോൾഡൻ കളറിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. മുറിക്കുമ്പോൾ ഉള്ളിൽ മസാലയുള്ളത് കൊണ്ട് കട്ട് ചെയ്യുമ്പോൾ കുറച്ച് കട്ടി തോന്നിക്കും. അങ്ങനെ നമ്മുടെ ഈ സ്നാക്ക് നല്ല രീതിയിൽ തന്നെ മുറിച്ച് കിട്ടിയിട്ടുണ്ട്. ഇഫ്താറിനൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു നല്ല സ്നാക്കാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി വീഡിയോ ഇഷ്ടമായ എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ സൈനിങ് ഓഫ് ഫ്രം ഷിൻസ് ഫുഡ് കോർട്ട്. അനുസേ കഴിഞ്ഞു.